ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഉറക്കം എഴുന്നേറ്റിട്ടില്ല, എഴുന്നേക്കാൻ പോകുന്നേ ഉള്ളൂ. 7:30 മണിയായെന്ന് തോന്നുന്നു. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. നല്ല മഴ, നല്ല മഴ. നിങ്ങൾക്ക് ഒച്ച കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ പിന്നെന്താ, പിന്നെ പിന്നെന്താ, യോ പറയാൻ വന്നേക്ക് പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ എന്താണ്, ചേട്ടൻ കളിക്കാൻ പോയിട്ടുണ്ട്. ഗൗതുട്ടൻ ഇന്നലെ അങ്ങ് അമ്മാമ്മ വീട്ടിൽ ആണ് കേട്ടോ, അവിടെയാണ് നിൽക്കുന്ന. ഇന്നിന് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്. മഴയാണെങ്കിൽ പോകാൻ ഭയങ്കര പാടാണ്. സ്കൂട്ടിയിൽ പോകാൻ പാടാണ്. കാറുണ്ടോ എന്ന് വിചാരിച്ചാൽ അവിടെ പാർക്കിംഗ് വലിയ പാടാണ്. അന്ന് താഴെ കൊണ്ടുപോയി ഇടുകയൊക്കെ വേണം. അതൊരു തേരിയാണ്, അത് മീൻസ് ഇങ്ങനെ ഇറക്കമാണ്. അപ്പോൾ അതൊരു പാടാണ്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെന്താ, കുക്കിങ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം എന്ന് തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ല. അയ്യോ, ശരിയാണല്ലേ, കുറച്ച് ദോശയുടെ മാവിരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടില്ല, ഉണ്ടാ, ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പുട്ടോ അങ്ങനെ എന്തെങ്കിലും, ഇടിയപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇടി കിട്ടുന്നു. ഓ, എനിക്ക് ഇടി ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ എഴുന്നേറ്റിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ കിടന്നു. എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. മറ്റേ സ്കൂളിൽ ചെയറ് കറക്റ്റല്ല, അത് ഒന്ന് കറക്റ്റാക്കണം. അതിന് പറയണം മിസ്സിൻ്റെ അടുത്ത്. പിന്നെന്താ, അപ്പോൾ ഇന്നലെ മരുന്നൊക്കെ ഇട്ടിട്ടാണ് കിടന്നത്. ഇപ്പം എഴുന്നേറ്റു, ഇനിയിപ്പോൾ ജോലികളൊക്കെ തുടങ്ങാം. പിന്നെന്താ, പിന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഇന്നത്തെ അംഗം അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോരുത്. പിന്നെ പിന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും എഴുന്നേക്കട്ടെ. ഓക്കെ, എഴുന്നേറ്റിട്ട് ബാക്കി പണികളിലേക്ക് കടക്കാം. ഞാൻ എഴുന്നേറ്റു. ലച്ചൂട്ടം പഠിച്ചിട്ട് അവിടെ ബുക്കൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവൾക്ക് ഓൺലൈൻ ക്ലാസ്സാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ, പറഞ്ഞായിരുന്നില്ലേ, ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ ഇനി 10-ാം തീയതി കഴിഞ്ഞിട്ട് കോളേജിലോട്ട് പോവേണ്ടി. തുറന്നിട്ടില്ല കഥ. ആ സൈഡിൽ ചൂലൊക്കെ വച്ചിരിക്കുന്നതാണ് കേട്ടോ, സ്റ്റോർ റൂമാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് വിരിപ്പുണ്ട്. നമ്മുടെ കിച്ചൺ ക്ലീനായി തന്നെ കിടപ്പുണ്ട്. ഇനി ജോലികളിലേക്ക് കിടക്കാം. ആദ്യം എന്ത് ചെയ്യാം, ആദ്യം നമുക്ക് ഫ്രിഡ്ജിനകത്തുനിന്ന് മാവുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് ഒന്ന് എടുക്കാം. ആ, ഉണ്ട് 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 ഉണ്ട്. കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ അത് ഒന്ന് എടുത്ത് കൊണ്ടുവയ്ക്കാം. പിന്നെ പിന്നെന്താ, ഇനി നമുക്ക് ചോറ് കുറച്ച് വെക്കണം. മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. മീൻ മറ്റേ ചേട്ടനാണ് രാവിലെ വരുമ്പോഴത്തേക്കും ഇവിടുന്ന് മീൻ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് അടച്ചടച്ച് പോവേ. പിന്നെ മീൻ വാങ്ങി വെക്കുന്ന, ഇന്നലെ പക്ഷെ വൈകിട്ട് മീൻ വാങ്ങണം എന്ന് വിചാരിച്ചതാണ്. കാരണം ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇന്നിനിയിപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയിട്ട്, മഴയാണെങ്കിൽ പോകാനാണ് പാട്, ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും മീൻ വാങ്ങിയിട്ട് വരാം. അവിടെ വരുന്ന വഴിക്ക് നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന ആളില്ലേ, മീൻകാരി, അവിടെ കാണും. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് വെക്കാം. തേങ്ങയൊക്കെ ഞാൻ വാങ്ങിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. വാങ്ങിയത് മീൻസ് ചിരകി വാങ്ങിയത്. പിന്നെ പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വയ്ക്കാം, എന്തെങ്കിലും കറിയും കൂടിയൊക്കെ ഒന്ന് ആക്കിയെടുക്കാം. ഓക്കെ, മഴ നന്നായിട്ട് കുടുങ്ങുന്നുണ്ട്. കുറച്ച് ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അത് അതും കൂടി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ലാസ്റ്റിൽ വെന്ത് കഴിയുമ്പോഴേ, അപ്പോൾ കുഴപ്പമില്ല. നമുക്ക് കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ തിളച്ചിട്ട് വരും.
വളരെ കുറച്ച് ഒരു അര ഗ്ലാസ് അര മുക്കാൽ ഗ്ലാസ് ചോറ എടുത്തിട്ടുള്ളൂ. ചോറല്ല അരി. അപ്പോൾ ഞാൻ ദേ അരിയൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. കുക്കറിനകത്തേക്ക് ഇട്ട് എന്താണ് വിസിലേൽപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും അവധിയല്ലേ, സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ആർക്കും എങ്ങും പോകണ്ട. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്. വീട്ടിലുണ്ട് എന്ന് മാത്രമല്ല, നല്ല മഴയാണ്. നല്ല മഴയെന്ന് വെച്ചാൽ പെരുമഴ എന്നൊക്കെ പറയത്തില്ല, അതുപോലെ പെരുമഴ കാലവർഷം തുടങ്ങിയെന്നാണ് തോന്നുന്നത്. അതേ, ഇനി എന്താണെന്ന് അറിയത്തില്ല. ഇത്രയും നാളെ ന്യൂനമർദ്ദം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം മഴ പെയ്തിട്ട് ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ കഴുകി ഉണക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇവിടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോഴത്തേക്കും വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇനിയിപ്പോൾ കാട് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് മുറ്റം എപ്പോഴും തൂത്ത് വൃത്തിയാക്കാനൊന്നും പറ്റത്തില്ലല്ലോ മഴയത്ത്. അപ്പോൾ വെള്ളം കിടന്നിട്ട് അത് ആവും. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ മറ്റേ ഇതുണ്ടല്ലോ, എന്താണ് ആ ഇടുന്ന സാധനത്തിന് വേറെന്തോണം, മറ്റേ കല്ല്, കല്ലൊന്നും ബാക്കിയിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് പില്ല് വരും. പിന്നെ ഞാൻ ദേ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ രാവിലെ മീൻകാരൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ മീൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ഉറങ്ങുന്നതുകൊണ്ട് എന്നെ വിളിച്ച് എണീപ്പിച്ചില്ല. കാരണം രണ്ട് ദിവസമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് ചേട്ടൻ എന്നെ വിളിച്ച് എണീപ്പിച്ചില്ല. ശല്യപ്പെടുത്താതെ അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ അതുകൊണ്ട് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഒരു അവിയലും സാമ്പാറും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിയലിന് കായും പിന്നെ മത്തനും ഒക്കെ അരിഞ്ഞ് പിന്നെന്താണ് വെള്ളരിക്കയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. പിന്നെ ആ ബാക്കിയിരുന്ന സാധനങ്ങളൊക്കെ തടിയും കായും എല്ലാം കൂടെയൊക്കെ ചേർത്ത് ഒന്ന് അരിഞ്ഞ് സാമ്പാറിനും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയൽ വെക്കുന്നത് ഞാൻ ഇന്നലെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അവിയലിന് അരച്ചിട്ടില്ല കേട്ടോ, അരയ്ക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം അരയ്ക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ കളിക്കാൻ പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഗൗതുട്ടൻ ഇവിടെ ഇല്ല, അവൻ അമ്മമ്മ വീട്ടിലാണെന്ന് പറഞ്ഞില്ലേ. മമ്മീടെ അവിടെയാണ്. അപ്പോൾ ലച്ചുട്ട് ഉറക്കം എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ രാവിലെ ഞാൻ ഇന്നലെ കുറച്ച് നേരത്തെ കിടന്ന് ഉറങ്ങി. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ബാക്ക് പെയിൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാനൊരു 7:30 ആയപ്പോൾ ഞാൻ ഉണർന്നു. ഞാൻ ഒരു സ്വപ്നം കണ്ടിട്ടാണ് ഉണർന്നത് സത്യത്തിൽ. ഒരു ബന്ധമില്ലാത്ത എന്തൊക്കെയോ കുറേ സ്വപ്നങ്ങൾ. അങ്ങനെ ഞാനിന്ന് ചേട്ടൻ്റെ സ്വപ്നം പറഞ്ഞപ്പോഴത്തേക്കും ഒരു സിനിമയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന്, എന്തൊക്കെയോ കുറേ സ്വപ്നങ്ങൾ കേട്ടോ. ഞാനങ്ങനെ കാണാത്ത ആൾക്കാരെയൊക്കെ ഞാൻ സ്വപ്നത്തിൽ കൂടെ കണ്ടു. അതാണ്, അതായത് സ്വപ്നത്തിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരെ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുറേ സ്വപ്നങ്ങൾ. അങ്ങനെ ഞാൻ എണീറ്റ് പിന്നെ ഞാൻ വെച്ചു. എന്തായാലും ഇനിയിപ്പോൾ പിന്നെ ഉറക്കമൊന്നും വന്നില്ല, നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതേ എന്താണ് കിച്ചണിൽ വന്നിട്ട് പണികളൊക്കെ അങ്ങ് ആരംഭിച്ചു. അതേ സാമ്പാറിന് തോരൻ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കഴുകിയിട്ടു, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് വിസിലേക്കാനായിട്ട് വയ്ക്കാം, കാരണം രണ്ടിനും ഒരു അടപ്പല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് അതിലും കൂടി വെക്കാമേ. ഇതിൻ്റെ മഴ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തോന്നുന്നു, നിൽപ്പുണ്ട്, തോന്നിട്ടില്ല, ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ അതേ ബാക്ക് വശമൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇത് ആ നെല്ലിയുണ്ടോ, നമ്മുടെ അരിനെല്ലിക്കയാണ്. അതിൻ്റെ ഒരു തൈ നമ്മുടെ ഫ്രണ്ടിൽ നിന്നത് ഞാൻ കൊണ്ട് നട്ടത് ഇത്ര വലുതായിട്ടുണ്ട്. പിന്നെ അതേ ആ നിൽക്കുന്ന മരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മരം ആയിട്ടില്ല എങ്കിലും നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൽ കൊണ്ട് നട്ട പേരമരമാണ് കേട്ടോ. അത് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ വളർന്നു വരട്ടെ. ഇത്തവണ പരിസ്ഥിതി ദിനത്തിന് ഒന്നും കൊണ്ട് നടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നെല്ലിത്തൈ ഇത്ര ആയിട്ടുണ്ട്, അതൊരു കുഞ്ഞു തൈയായിരുന്നു കേട്ടോ. അത് വളർന്നു വലുതായിട്ടുണ്ട്. അപ്പോൾ അതും വളർന്നു വലുതാവട്ടെ. പിന്നെ അതേ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നിട്ട് കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. കട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ നേരം നമ്മളവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ വന്നത്. കാരണം സാമ്പാറിൻ്റെ വിസിലൊക്കെ കേട്ട് അത് പോയിട്ടല്ലേ നമുക്കിനി അവിയൽ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ് അതിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കുകയാണേ. പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചല്ല കുറച്ചൊന്ന് അരച്ച് ഒന്ന് എടുക്കുന്നുണ്ട്. തോരത്തിനെക്കാട്ടിയും കുറച്ചും കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ അതൊന്ന് അരച്ച് റെഡിയാക്കുന്നുണ്ട്. ചേട്ടന് കുളിക്കാനായിട്ട് പോയി കേട്ടോ. കാരണം കളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ബൈക്കിലല്ലേ പോയിട്ട് വന്നത്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ മഴ നനഞ്ഞു. മഴ നനഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ വന്നിട്ടുണ്ടെങ്കിൽ കുളിക്കണം. കുളിച്ചില്ലെങ്കിൽ പിന്നെ പനിയും ജലദോഷമൊക്കെ പിടിക്കും. മഴ എത്ര വേണമെങ്കിലും നനയാം, പക്ഷേ അത് കഴിഞ്ഞ് കുളിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇത് എനിക്കായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിള്ളേർക്കും അങ്ങനെ തന്നെയാണ്. മഴ നനഞ്ഞു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് അതും കൊണ്ട് നിൽക്കാതെ പോയി കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും അങ്ങനെ അധികം ഉണ്ടാവാറില്ല. അങ്ങനെയാണ്. പിന്നെ അതേ നമ്മുടെ ദോശയുടെ മാവ് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ എടുത്ത് ചുടുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചുട്ടിട്ട് സാമ്പാറും റെഡി ആയാലും പിന്നെ അതും കൂടി. ഇന്നങ്ങനെ അധികം കുക്കിംഗ് ആയിട്ടില്ല, ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. മീനും കിട്ടിയിട്ടില്ല. പിന്നെ ചേട്ടൻ ചോദിച്ചു ചിക്കൻ വാങ്ങണമെന്ന് ചോദിച്ചു. പിന്നെ മഴയത്ത് പോകാനും ഒരു മടിയായിട്ട് ഞാൻ മതി, ഇനിയിപ്പോൾ വേണ്ട, നമുക്ക് വൈകിട്ടാനും വാങ്ങാമെന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ചിലപ്പോൾ വാങ്ങും, ചിലപ്പോൾ വാങ്ങത്തില്ല, അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ അതേ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് സാമ്പാറൊക്കെ വിസിൽ കേട്ടപ്പോഴത്തേക്കും അതിൽ അരപ്പൊക്കെ ചേർത്ത് കേട്ടോ. കാര്യം എന്താണ്,
മുളക് പൊടിയും മല്ലിപ്പൊടിയും കായപ്പൊടിയും പുളിയൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അവിയൽ വിസിലേക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇന്നലെയൊക്കെ ഞാൻ കാണിച്ചതാണല്ലോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോയി മൂടി പറിച്ച് കിടന്നു. അതുതന്നെയാണ് ഞാനും ലച്ചൂട്ടനും ചേട്ടനും കൂട്ടിയിട്ടുണ്ട്. മഴ പ്രകൃതിയായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കിടക്കാൻ നല്ല സുഖമല്ലേ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.